കൊല്ലം പള്ളിത്തോട്ടത്താണുള്ളത്. ഒരു മതിലിനപ്പുറം കടലാണ്. അതുപോലെ ആ കടൽ പോലെ വിശാലമായ ഹൃദയമുള്ളൊരു ഉമ്മയുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയം കാണും. 2018 ഈ ഉമ്മയെ നമ്മൾ കണ്ടതാണ്. ഇതാ വീണ്ടും ഉമ്മ നമ്മളെ ക്ഷണിച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ വന്നിരിക്കുകയാണ്. ഉമ്മേ സന്തോഷം. അപ്പൊ എന്ത് തോന്നുന്നു ഇപ്പോ? അപ്പൊ സന്തോഷമുണ്ട് മോനെ. അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണുമ്പോ ദുഃഖവും വിഷമവും തന്നെ, സന്തോഷിക്കാൻ വകയില്ല. ഞങ്ങൾ രണ്ടുപേരുടെയും കൂടെ പെൻഷൻ മെനിഞ്ഞാന്ന് പോയി എടുത്തോണ്ട് വന്ന് വീട്ടിൽ വെച്ചിട്ടാണ് പിറ്റേന്ന് ഈ സംഭവം നടക്കുന്നത്. ഇവിടെ ഉമ്മ ഇപ്പൊ ഈ ഒരു കടയിൽ നിന്ന് എത്ര വരുമാനം കിട്ടും? ഇങ്ങനെയൊക്കെ സഹായിക്കാൻ തോന്നാനുള്ളൊരു തോന്നാൻ ഇത് കാണുമ്പോ അങ്ങ് തന്നെ അങ്ങ് ചെയ്തു പോണം. അങ്ങനെയാ. പക്ഷെ അന്നേരം ആരുടെ കാശെങ്കിലും എവിടുന്നെങ്കിലും കയ്യിൽ കാശ് വരും, അപ്പോഴങ്ങ് ചെയ്യണമെന്ന് തോന്നുന്നല്ല. ഇതും അതുപോലെ തലേന്ന് ബാങ്കിൽ പോയി എടുത്തോണ്ട് വന്നതാ. ഇവിടുന്ന് എത്ര വരുമാനം കിട്ടും നമുക്ക്? ഇവിടുന്ന് അങ്ങനെ വരുമാനമായിട്ടൊന്നും കണക്കൂട്ടാനില്ലാക്കളെ. വാടക കൊടുക്കണം, കറണ്ട് ബില്ല് അടയ്ക്കണം, പിന്നെ ഞങ്ങളുടെ ചിലവ് അടക്കണം. പാപ്പയ്ക്ക് 26,000 രൂപ മാസം മരുന്നിന് വേണം, ഗുളികയും മരുന്നും എല്ലാം കൂടെ വേണം. അപ്പം മക്കൾ 3 പേരുണ്ട്, എല്ലാവരും കൂലിപ്പണിക്കാർ. അവർക്ക് തന്ന് സഹായിക്കാനില്ല. അന്നേന്നത്തെ ചിലവുകളൊക്കെ വാങ്ങി നടന്നു പോകുന്നു. പെൻഷൻ 2 പേർക്കൂടെ കിട്ടിയ പൈസയും പിന്നെ ഇതിൽ നിന്ന് ഇച്ചിരി അല്പസ്വല്പമൊക്കെ കിട്ടിയത് എല്ലാം കൂടെ ഒക്കെ ഒപ്പിച്ചാണ്. നമ്മൾ കൊല്ലംകാർക്ക് ഒരു അഭിമാനമാണ് ഇതിൽ അമ്മ പോലുള്ളവരുള്ളത് കേട്ടോ. ആ പിന്നെ എനിക്ക് അവിടെ പോയി ഇത് കൊടുക്കാൻ പറ്റുമോ? 10 കുപ്പി വെള്ളമോ 10 കുപ്പി ബ്രെഡോ അല്ലെങ്കിൽ കുറച്ച് ബിസ്ക്കറ്റോ പഴമോ എന്തെങ്കിലും ഇവിടുന്ന് വാങ്ങിച്ച് കെട്ടി ഒരു വണ്ടി വിളിച്ച് അവിടെ പോയിട്ട് വരുമ്പനെ തിരിച്ചു വരുമ്പോൾ എൻ്റെ കാര്യം എന്തോ ആവും. അതുകൊണ്ട് വേണ്ട അങ്ങ് നേരിട്ട് സാറിൻ്റെ കയ്യിൽ കൊണ്ട് കൊടുത്തതാ. കാര്യങ്ങളൊക്കെ ചോദിച്ച് അന്നേരം പറഞ്ഞത് ഇങ്ങനെ, അമ്മയ്ക്ക് വയ്യാത്ത ആളല്ലേ, അപ്പം എണ്ണയും കുഴമ്പും മരുന്നും ഗുളികയും ഒക്കെ വാങ്ങിക്കണ്ടേ, ഇതില്ലാത്ത ആളെങ്ങനെ? ഒന്നും പറഞ്ഞില്ല, അങ്ങോട്ട് ഒരു വകയും പറഞ്ഞില്ല. എന്നിട്ട് ഇങ്ങോട്ട് ചോദിച്ചത് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും തീർത്തിട്ട് ഇത് കാര്യം നടക്കത്തില്ല, എല്ലാം ഒരു വഴിക്ക് അങ്ങ് പോട്ടു. ഈ ഒരു മനോഭാവം നമ്മൾ 2018 കണ്ടതാണ്. സ്വന്തം ആടുകളെ വിറ്റ് ഉമ്മ സഹായധനം നൽകിയിരുന്നു. എന്തായാലും ഉമ്മയെ ഉൾപ്പെടെയുള്ളവരുടെ പ്രാർത്ഥനകളും സ്നേഹവും എല്ലാവർക്കും ഒപ്പമുണ്ട്, ചുറ്റുമുള്ള മനുഷ്യർക്കൊപ്പമുണ്ടെന്ന് അറിയുന്നതിൽ വലിയ സന്തോഷം. രതീഷ് വെൺപകലിനൊപ്പം രാഹുൽ ജി നാഥ്, മാതൃഭൂമി ന്യൂസ്, കൊല്ലം.